ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്ന ഒരു വലിയ ബോക്സ് 40 പീസസ് ക്യാരക്ടർ ഉണ്ട്. ഒരു വലിയ ബോക്സിൽ പർപ്പിളാണ് അതിൻ്റെ കളറ്. അതിൻ്റെ കുറോമി എന്നാണ് അതിൻ്റെ പേര്. അതിൻ്റെ കാണിച്ചു തരാം. ഇതാണ് ഞാൻ പറഞ്ഞ കാര്യം. ഭയങ്കര ക്യൂട്ടായിട്ടുണ്ട്. എനിക്കിഷ്ടമായി ഇങ്ങനത്തെ ഒത്തിരി ക്യൂട്ട് ക്യാരക്ടർ ഉണ്ട്. അപ്പോൾ ഞാൻ കട്ട് ചെയ്യാൻ പോകുന്ന ഇത്. അപ്പോൾ കിൻഡർ ജോയ് പോലത്തെ ഒരു മുട്ടായി പോലത്തെ സാധനമില്ലേ, അതുപോലത്തെ കുഞ്ഞു കുഞ്ഞു ഐറ്റംസ് ഇതിനകത്ത് കിട്ടും. ഈ കുഞ്ഞു ടെമുന്ന് എൻ്റെ ഓൺലൈൻ വാങ്ങിച്ചതാണ് എൻ്റെ അമ്മ. ഇനി ഞാനിത് ഓപ്പൺ ചെയ്യാൻ പോവാം. ഷാർപ്പാണ്, ഞാൻ കെയർഫുൾ ആവും. സെക്ഷൻ ഓക്കെ, ഇനി ഓപ്പൺ ചെയ്ത് നോക്കാം എന്തോ അതിനകത്ത്. ഭയങ്കര വേണ്ടേ, ഇതിനെ പോലെ ഉണ്ട്. സെയിം പക്ഷെ ഓറഞ്ച് ആണേ ഉള്ളൂ. എൻ്റെ ഇവിടെ ഒരു കുഞ്ഞു ഹോളുണ്ട്. അത് ലോക്കറ്റ് പോലത്തെ യൂസ് ചെയ്യാം. ഇത് രണ്ടും സെയിം എന്താണെന്ന് ഞാൻ പറഞ്ഞതെന്നറിയാം. ഇതിൻ്റെ ഇയേഴ്സ് അങ്ങനെ തന്നെയാണ്, അതിൻ്റെ കണ്ണ് അങ്ങനെ തന്നെയാണ്. പക്ഷെ അതിന് ബോയില്ല. അതിൻ്റെ കൂടെ അത് ഓറഞ്ച് കളറാണ്, വൈറ്റ് കളറാണ് യൂഷ്വലി ഈ സാധനം. പക്ഷെ ഈ സാധനം ആക്ച്വലി വൈറ്റ് ആണ്. പക്ഷെ എനിക്കറിയില്ല എന്തിനാണ് ഇത് ഓറഞ്ച് ആയിട്ട് വന്നത്. താങ്ക് യു.